6:20 ഹരേ കൃഷ്ണ. കുറച്ചധികം സമയം പോയില്ലേ നമ്മളെ? പിന്നെ എനിക്ക് ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഇന്ന് 8ാമത്തെ അധ്യായത്തിൽ കുറച്ച് ശ്ലോകം ഉള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ അടുത്ത ബാച്ചായിരിക്കുന്ന ക്ലാസ്സും ഇല്ല, രണ്ടും ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ എന്നാലും 20 വിചാരിച്ചില്ല കേട്ടോ. ഹരേ കൃഷ്ണ, സോറി കുറച്ച് ലേറ്റ് ആയി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 8 പരമപദ പ്രാപ്തി, അതാണ് നമ്മൾ ഇന്നലെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അതില് എത്ര ശ്ലോകം എടുത്തു? നമ്മൾ ഇന്നലെ 19 ശ്ലോകം വരെ എടുത്തു അല്ലെ? 16 കഴിഞ്ഞുള്ളൂ മാതാജി. 16 17 അടുത്തത് എടുക്കണം. ഓക്കെ, 17 എടുക്കണം. എടുക്കുമ്പോ വേറെ തൊട്ട് എടുക്കാനുണ്ടാവും അല്ലെ ഒന്ന്? അതെ. ഈ ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള ലോകത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച്, താരതമ്യത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ കണ്ടത് ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യുന്നവരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. 2 തരത്തിൽ, ധ്യാനയോഗത്തിലൂടെ ചെയ്യുന്നതും ഭക്തിയോഗത്തിലൂടെ ചെയ്യുന്നവരെ കുറിച്ചൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ചിട്ടുള്ളവർക്ക് പൂർണ്ണത നേടിയത് കൊണ്ട് തന്നെ അവർക്ക് എന്ത് പറഞ്ഞു? ദുഃഖപൂർണമായിട്ടുള്ള അസ്ഥിരമായിട്ടുള്ള ഈ ലോകത്തിലേക്ക് വീണ്ടും തിരിച്ചു വരേണ്ടതില്ല എന്നുള്ളതും നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ പിന്നെ എന്ത് പറഞ്ഞ, ബ്രഹ്മലോകം മുതല് ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ലോകങ്ങളിലും എന്തുണ്ട്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണെന്നും ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണെന്നും പറഞ്ഞു. ഭഗവാന്റെ പദത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ആ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നുള്ളതും ഭഗവാൻ നമുക്ക് ഇന്നലെ പറഞ്ഞു തന്നു. ഇനി അടുത്ത ശ്ലോകം വരുന്നത് 17ാമത്തെ ശ്ലോകം ബ്രഹ്മലോകത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് അല്ലെ? അതില് ഭഗവാൻ പറയുന്നത് ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹസ്രായുഗ പര്യന്തം അഹര്യത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗ സഹസ്രാന്തം തേഹോ രാത്ര വിദോ ജനഃ. അപ്പൊ ഇവിടെ പറയുന്നത് മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്, ആ രാത്രിക്ക് മാത്രം തന്നെ. അപ്പൊ നമ്മള് ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് 1000 യുഗങ്ങള്, 1000 ചതുർയുഗങ്ങൾ വേണം. 1000 ചതുർയുഗങ്ങളാണ് 1000 മഹായുഗങ്ങൾ അടങ്ങിയതാണെന്നാ പറയുന്നത്. അപ്പൊ അതായത് ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് വെച്ചാല് പകലും രാത്രിയും കൂടുമ്പോഴാണല്ലോ ഒരു ദിവസം വരുന്നത്. അപ്പോ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത്. അത്രയും തന്നെ രാത്രി ഉണ്ടാവുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസമാകുന്നത്. ഈ പകലിന് പറയുന്ന വേറൊരു പേരാണ് കൽപ്പം. പകലിന് നമുക്ക് എന്തുകൂടി പറയാം? കൽപ്പം എന്നും പറയാനായിട്ട് സാധിക്കും. അപ്പൊ ബ്രഹ്മാവിന്റെ പകലിനെ പറയുന്ന വേറൊരു പേരാണ് കൽപ്പം. അപ്പോ 1000 ചതുർയുഗങ്ങള്. അപ്പൊ ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വരുന്നത്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇത് 4ഉം കൂടുമ്പോഴാണ് ഒരു ചതുർയുഗം ആവുന്നത്. അങ്ങനത്തെ 1000 ചതുർയുഗം ചേരുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകലാവുന്നത്. അത്ര തന്നെ എന്തുണ്ടാവും?
രാത്രിയും ഉണ്ടാവും. അപ്പോഴാണ് ഒരു ദിവസമാകുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മുടെ 3,11,40,000 കോടി വർഷങ്ങളാണ് മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് ശരിക്കും 100 വയസ്സാണ് 100 വയസ്സാണ് ബ്രഹ്മാവിന് ആയുസ് പറയുന്നത്. ഈ 100 വർഷം എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യഗണിത പ്രകാരം എങ്ങനെയാണ് പറയുന്നത്? മനുഷ്യരുടെയും അവരുടെ ദേവന്മാരുടെ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ മനുഷ്യഗണിത പ്രകാരം 3,11,40,000 കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. ഈ കണക്കനുസരിച്ച് ചിന്തിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം അതിരറ്റതും അസാധാരണവും എന്ന് തോന്നാം. പക്ഷെ നിത്യതയുടെ കാഴ്ചപ്പാടിൽ ഒരു ഇടിമിന്നൽ പോലെ ക്ഷണികമാണത്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മുടെ ഓരോ ജീവാത്മാക്കളുടെയും നമ്മുടെ ആയുഷ്കാലം വ്യത്യാസമായിരിക്കും. ഇപ്പൊ മനുഷ്യന്റെ ആയുഷ്കാലവും ദേവന്മാരുടെ ആയുഷ്കാലവും വ്യത്യാസമായിരിക്കും. ഇപ്പൊ നമ്മുടെ ഒരു വർഷം, നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത്, നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് ദേവന്മാരെ സംബന്ധിച്ച് അവരുടെ ഒരു ദിവസമാണത്. അതേപോലെ തന്നെ നമ്മളിപ്പോ ഇവിടെ കാണുന്ന ചെറിയ പ്രാണി ഉണ്ടല്ലോ, മഴപ്പാറ്റ, ഈയാപ്പാറ്റ എന്ന് പറയുന്നത്, അതിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 3 മണിക്കൂറാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എന്താണ്, നമ്മുടെ ഒരു ആയുസ് എന്ന് പറഞ്ഞാൽ എത്രയോ വർഷം ഉണ്ട് അല്ലെ. അപ്പൊ അതിനെ സംബന്ധിച്ച് വളരെ നമ്മളെ മുന്നിൽ എന്താണ്, അത് ജനിച്ച് പെട്ടെന്ന് ഒരു 3 മണിക്കൂർ കൊണ്ട് അത് മരിക്കുകയും ചെയ്യും, അതില്ലാണ്ടായി. അപ്പൊ ഓരോന്നും അങ്ങനെയാണ്. ഇപ്പൊ ദേവന്മാരുടെ മുന്നിൽ നമ്മുടെ ആയുസ് അതേപോലെയാണ്. അപ്പൊ അങ്ങനെ ഓരോന്നിന്റെയും ആയുസ് വ്യത്യാസമായിരിക്കും. അപ്പൊ നിത്യയുടെ കാഴ്ചപ്പാടില് ഒരു ഇടിമിന്നൽ പോലെ ക്ഷണികമാണ് ഓരോ ജീവാത്മാക്കളുടെയും ആയുസ്. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം നമ്മൾ ചിന്തിക്കുമ്പോ വലിയൊരു സംഖ്യയാണ്. അപ്പൊ അതാണ് ഇങ്ങനെ എല്ലാവരുടെയും വ്യത്യാസമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ ഇവിടെ ഒരു പകൽ എന്ന് പറഞ്ഞാല് എന്താ പറയാ, പകലിനെ പറയുന്ന പേരാണ് കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറഞ്ഞാല് 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത്. അതിനെ പറയുന്ന വേറൊരു പേരാണ് എന്ത്, കൽപ്പം എന്നാണ് പറയുന്നത് കേട്ടോ. അവ്യക്താദ്യക്തയാ സർവ പ്രഭവന്ത്യാഹരാഗമേ രാത്രിയാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംചകേ. ബ്രഹ്മദിനത്തിന്റെ ആരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തതയിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അപ്പൊ ബ്രഹ്മദിനത്തിന്റെ ആരംഭത്തില് സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്നാണ് പ്രത്യക്ഷീഭവിക്കുന്നത്. പിന്നീട് രാത്രിയാകുമ്പോഴോ ഇതെല്ലാം അവ്യക്തതയിൽ തന്നെ വിലയിക്കുകയും ചെയ്യുന്നു. അപ്പൊ ബ്രഹ്മദിനം ആരംഭിക്കുമ്പോ എല്ലാതും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നെ രാത്രിയാകുമ്പോഴോ ഇതൊക്കെ അവ്യക്തതയിലേക്ക് തന്നെ ലയിക്കുന്നു. അതായത് നമുക്ക് 2 പ്രളയമാണ് നമുക്ക് നടക്കുന്നത്. നമ്മളെ ഈ പ്രപഞ്ചം ഇല്ലാതെ 2 തരത്തിൽ പ്രളയം സംഭവിക്കും. ഒന്ന് സാധാരണ പ്രളയം, നൈമിത്തിക പ്രളയം എന്ന് പറയും. പിന്നെ രണ്ടാമത്തത് മഹാപ്രളയം. അപ്പൊ ഈ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ, നമ്മൾ ഈ പറഞ്ഞ 1000 ചതുർയുഗങ്ങളാണല്ലോ ഒരു പകല്. ആ 1000 ചതുർയുഗങ്ങൾ കഴിയുമ്പോ, ഒരു പകല് കഴിയുമ്പോ, അത് രാത്രിയാവുന്ന സമയത്ത് ബ്രഹ്മാവിന്റെ ഈ രാത്രിയാവുമ്പോ ഈ നമ്മുടെ പ്രപഞ്ചം ഫുള്ള് എവിടേക്ക് പോകും? അവ്യക്തതയിലേക്ക്, അതായത് ഭഗവാന്റെ വായ്ക്കുള്ളിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ബ്രഹ്മാവിന്റെ ഒരു പകല് തുടങ്ങുമല്ലോ, പിറ്റേ ദിവസം രാത്രി കഴിഞ്ഞ് പിറ്റേന്ന് വീണ്ടും പകല് തുടങ്ങുമ്പോ വീണ്ടും അതെല്ലാം എന്താണ്, വീണ്ടും അത് പ്രത്യക്ഷത്തിൽ വരും. അപ്പൊ അതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത്, ബ്രഹ്മാവിന്റെ ദിനത്തിന്റെ ആരംഭത്തില് എല്ലാതും അവ്യക്തതയിലേക്ക് പ്രത്യക്ഷീഭവിക്കും. അത് കഴിഞ്ഞിട്ട് രാത്രിയാവുമ്പോ വീണ്ടും അത് ലയിക്കുകയും ചെയ്യും. അപ്പൊ പകൽ വരുമ്പോ ഇതെല്ലാം വരും, രാത്രിയാകുമ്പോ ഇതൊക്കെ ഇല്ലാണ്ടാവുകയും ചെയ്യും. അതിങ്ങനെ ഇത് താൽക്കാലികമായിട്ടുള്ള, അപ്പോഴും ബ്രഹ്മാവിന്റെ നാശം സംഭവിക്കില്ല. കാരണം ബ്രഹ്മാവിന്റെ ഒരു പകലാണ്. ഈ ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുന്ന സമയത്ത് അപ്പൊ എന്താണ്, ഫുള്ള് എല്ലാം പോകും ആ സമയത്ത്. അല്ലെങ്കിൽ ആദ്യത്തെ 3 ലോകങ്ങൾ കഴിഞ്ഞിട്ടുള്ളതിനാണ് എന്ത് സംഭവിക്കുന്നത്, ഈ നാശം സംഭവിക്കുന്നത്. മറ്റുള്ള ലോകങ്ങൾ അത് അവിടെ തന്നെ ഉണ്ടാവും. ബ്രഹ്മലോകവും പിന്നെ ഏതാണ്, തപോലോകവും, ഏതാണ് ആദ്യത്തെ 3 ലോകങ്ങൾ അത് അവിടെ ഉണ്ടാവും. ബാക്കിയുള്ളതൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷെ ഫുള്ള് മഹാപ്രളയം വരുമ്പോ എല്ലാതും ഇല്ലാണ്ടാകും. അങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്. അതിന് 2 തരത്തില് പ്രളയം, ഒന്ന് മഹാപ്രളയം സംഭവിക്കുന്നത്, ഒന്ന് നൈമിത്തിക പ്രളയം, ചെറിയ ഭാഗത്ത് മാത്രം സംഭവിക്കുന്നതാണത്. അപ്പൊ ബ്രഹ്മാവിന്റെ ദിവസം ആരംഭിക്കുമ്പോൾ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കും. രാത്രിയാവുമ്പോ എല്ലാം അവ്യക്തതയിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യും.
ഭൂതഗ്രാമസ്സ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രലീയതേ രാത്രിയാഗമേ വശപാർത്ഥ പ്രഭവത്യാഹരാഗമേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. അപ്പൊ വീണ്ടും വീണ്ടും ബ്രഹ്മദിനം ആരംഭിക്കുമ്പോ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോഴോ ഇതെല്ലാം നിസ്സഹായരായിട്ട് നശിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാതും ജനിക്കും, പിന്നെ അത് കണ്ടൊക്കെ നശിക്കുകയും ചെയ്യും. കൃഷ്ണാവബോധം ആർജിച്ച മനീഷികൾ മാത്രം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമം ഉച്ചാരണത്താൽ മുഴുകി മനുഷ്യ ജീവിതത്തെ തികച്ചും ഭഗവത് സേവനത്തിനായിട്ട് അർപ്പിക്കുന്നു. ഈ ജന്മത്തിൽ തന്നെ കൃഷ്ണന്റെ ആധ്യാത്മിക ഗ്രഹത്തിൽ പ്രവേശിക്കാനും അവിടെ പുനർജന്മ ക്ലേശത്തിനിടവരാതെ ശാശ്വതാനന്ദം അനുഭവിക്കാനും അവർക്ക് കഴിയും. അപ്പോ ഈ ജന്മത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുന്നത് കൊണ്ട് മനുഷ്യ ജീവിതത്തെ ഭഗവത് സേവനത്തിനായിട്ട് അർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഈ ജന്മത്തിൽ തന്നെ നമുക്ക് ആധ്യാത്മിക ഗ്രഹത്തിലേക്ക് പ്രവേശിക്കാനും പുനർജന്മത്തിന് ഇടവരുത്താതെ ശാശ്വത ആനന്ദം അനുഭവിക്കാനും സാധിക്കും. കാരണം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവത് സേവനം ചെയ്തുകൊണ്ട് ഈ ജന്മത്തിൽ തന്നെ നമുക്ക് ഭഗവാന്റെ ആധ്യാത്മിക ഗ്രഹത്തിലേക്ക് പോകാൻ സാധിക്കും. പിന്നെ നമുക്ക് എന്തുണ്ടാവില്ല? പുനർജന്മം ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? പരസ്തമാതു ഭാവോന്യോ വ്യക്ഷേതാ സനാതനഃ യസാ സർവേഷു ഭൂതേഷു നശ്യൽസു ന വിനശ്യതി. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായ സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമോത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗാവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. അപ്പോ വ്യക്തവും അവ്യക്തവുമായിട്ടുള്ള ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ട് സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. സർഗത്തിന്റെ അവസാനത്തിലും അതെന്താണ്? അത് അതേപടി തന്നെ നിലനിൽക്കും. അപ്പൊ വ്യക്തമായിട്ടുള്ളതും അവ്യക്തവുമായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ട് മറ്റൊരു വ്യക്തഭാവം, അതാണ് നമ്മൾ പറഞ്ഞ ഭൗതിക പ്രകൃതിക്ക് അപ്പുറത്തുള്ള ആത്മീയമായ ലോകങ്ങള്. അവിടെ അതിനെന്താണ്? അവിടെ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അത് എപ്പോഴും നിലനിൽക്കുന്നതാണ് എന്ത്? ഈ ആത്മീയ ലോകങ്ങള്. നേരത്തെ പറഞ്ഞത് അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതിം യപ്രാപ്യാന് നിവർത്തന്തെ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. അപ്പൊ ആ ധാമത്തെ കുറിച്ച് ഭഗവാൻ പറയാണ്. എങ്ങനെയാണ് വേദാന്തികൾ അവ്യക്തം എന്ന് വിശേഷിപ്പിക്കുന്നത്, അക്ഷയം എന്ന് വിശേഷിപ്പിക്കുന്നത്, പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നത്, ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ പരമമായ ധാമം എന്ന് പറയുന്നത്. ചിന്താമണി ധാമം എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ സർവ അഭിഷ്ടങ്ങൾ നിറവേറ്റും, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നതാണ് എന്ത്? ചിന്താമണി ധാമം. ഭഗവാന്റെ സർവ അഭിലാഷങ്ങൾ നിറവേറ്റുന്നത് ഭഗവാൻ കൃഷ്ണന്റെ പരമധാമമായിട്ടുള്ള ധാമം എന്നാണ് ബ്രഹ്മസംഹിത പറയുന്നത്. ഇതെവിടെയാണത്? ഭൂമിയിൽ, ഇവിടെ നമ്മുടെ ഭൗതിക ലോകത്തിലുണ്ട്. എന്താണ് പറഞ്ഞത്? ഭൂമിയിൽ ഡൽഹിക്ക് 90 നാഴിക തെക്ക് കിഴക്കായിട്ട് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക രൂപമുണ്ട്. എവിടെയാ? മധുര ജില്ലയിൽ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചു നടന്നത്. അപ്പൊ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? ആ വൃന്ദാവനത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. അതെവിടെയാ ഉള്ളത്? ഡൽഹിക്ക് 90 നാഴിക തെക്കായിട്ട് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന ഒരു ഭൗതിക പ്രതിരൂപം. അതാണ് മധുര ജില്ലയിലുള്ള ഈ വൃന്ദാവനം എന്ന് പറയുന്ന പ്രദേശം. അവിടെയാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചപ്പോ കളിച്ചു നടന്നത്. വൃന്ദാവനം പുരുഷസ്സ പരം പാർത്ഥ ഭക്ത്യാ ലഭ്യസ്ത്വനന്യയ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തതം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യമാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനാണ് അദ്ദേഹം. അപ്പോ ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് ആര്? ഈ പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനാണ് അദ്ദേഹം സ്വധാമസ്ഥനാണ്, സർവവ്യാപിയാണ്, സർവത്തെയും ഉൾക്കൊള്ളുന്നവനാണ്
ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആനന്ദ ചിന്മയരസ എന്നാണ് ആധ്യാത്മിക ആനന്ദപൂർണമായ ഈ സ്ഥാനത്തെ ബ്രഹ്മസംഹിതയിൽ വിശേഷിപ്പിക്കുന്നത്. അവിടത്തെ കാണാവുന്ന വർണ്ണവിശേഷങ്ങൾക്കെല്ലാം ഒരേ ഗുണമാണ്. അപ്പൊ അവിടെ ആധ്യാത്മിക ആനന്ദം. അപ്പൊ ഇവിടെ ആധ്യാത്മിക ലോകത്ത് എന്താണുള്ളത്? ആധ്യാത്മിക ആനന്ദം മാത്രം. എല്ലാവിടും ഒരേ ഗുണങ്ങളാണ്. എല്ലാത്തിനും കാണാവുന്ന എല്ലാ വിശേഷങ്ങൾക്കും ഒരേ ഗുണം. എന്താണ് അവിടെ? ആധ്യാത്മിക ആനന്ദം മാത്രമേ നമുക്ക് അവിടെ ഉണ്ടാകുന്നുള്ളൂ. ഇവിടെ പറയുന്നത് ഭഗവാന്റെ പരമധാമത്തെ കുറിച്ച് എന്താ പറയുന്നത്? കൃഷ്ണന്റെ ധാമം കൃഷ്ണനിൽ നിന്നൊരിക്കലും വ്യത്യസ്തമല്ല. ഭഗവാനും ഭഗവാന്റെ ധാമവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ജനന മരണങ്ങളിൽ നിന്ന് മുക്തമാണത്. ഭഗവാന്റെ ഉയർന്ന ശക്തി ഗുണനിലവാരത്തിൽ ഭൗതിക ശക്തിയിൽ നിന്ന് വിപരീതമാണ്. അപ്പൊ ഗുണത്തിന്റെ അടിസ്ഥാനത്തില് ഭൗതിക ശക്തിയും ആത്മീയ ശക്തിയും തമ്മില് വ്യത്യാസമുണ്ട്. ദുരിതങ്ങൾ നിറഞ്ഞ ഭൗതിക ലോകത്തിന് വിപരീതമാണ് എന്ത്? ആത്മീയ ലോകം. പരിധിയില്ലാത്ത ആനന്ദമാണ് നമുക്ക് അവിടെ ലഭിക്കുന്നത്. ആത്മീയ ലോകത്ത് കിട്ടുന്നത് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതാണ് എന്ത്? ആത്മീയ ലോകത്തില് ഏറ്റവും എല്ലാം ആകർഷകമായിട്ടുള്ളതാണ്, അവ്യക്തമായിട്ടുള്ളതാണ്. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ടും ഭഗവാന്റെ പരമമായ പ്രാപ്യസ്ഥാനം, നമ്മുടെ പരമമായ പ്രാപ്യസ്ഥാനമാണ്. മടങ്ങി വരേണ്ടാത്തൊരിടാണ്. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് തിരിച്ചെന്തില്ല, ഇങ്ങോട്ട് ഒരു മടക്കയില്ല. അപ്പൊ മടങ്ങി വരേണ്ടാത്തതുമാണ് എന്ത്? ഭഗവാന്റെ ആത്മീയ ലോകം അല്ലെങ്കിൽ ഭഗവത് ധാമത്തെ കുറിച്ച് പറയുന്നത്. ഇനി അടുത്തത് പരമോന്നത പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരം. എത്ര കാലേതനാവൃത്തിയും ആവൃത്തിയും ചൈവ യോഗിന പ്രയാതായാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഹേ ഭാരത ശ്രേഷ്ഠ, ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേതു കാലങ്ങളിൽ വീണ്ടും ജനിക്കണം എന്നുള്ളതാണ് ഇനി പറഞ്ഞു തരുന്നത്. അപ്പൊ ഇനി എന്ത് പറയാണ്? ഏതേതു സമയത്ത് നമ്മള് ദേഹത്യാഗം ചെയ്താലാണ് ആ യോഗിക്ക് പുനർജന്മം വേണ്ടി വരാത്തതും ഏതേത് കാലങ്ങളില് വീണ്ടും ജനിക്കുന്നു എന്നുള്ളത്, എപ്പോഴൊക്കെയാണ് നമ്മൾ മരണം സംഭവിച്ചാല് നമുക്ക് ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതെന്നും എപ്പോഴൊക്കെ മരണം സംബന്ധിച്ചാൽ തിരിച്ചു വരേണ്ടതില്ല എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഭഗവാന് സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത ശുദ്ധ ഭക്തന്മാർ തങ്ങളുടെ മരണം എപ്പോൾ എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ച് ആലോചിക്കാറില്ല. അവരതെല്ലാം ഭഗവാൻ ഏൽപ്പിച്ച് സന്തുഷ്ടരായി നിഷ്പ്രയാസം ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പോ ശുദ്ധ ഭക്തന്മാര് അവരുടെ മരണം എപ്പോഴാണെന്നൊന്നും അവർ ചിന്തിക്കാറില്ല. കാരണം എന്താണ്? അവരെല്ലാം ഭഗവാന് സമർപ്പിച്ചവരാണ്. അപ്പൊ അതുകൊണ്ട് നിഷ്പ്രയാസം അവർക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അവർക്കപ്പൊ ഈ സമയമൊന്നും ബാധകമല്ല എന്നർത്ഥം. രാത്രിയാണോ പകലാണോ എന്നൊന്നും അവർക്ക് ബാധകമല്ല, അല്ലാത്തതാണ് ഇവിടെ പറയുന്നത്. അഗ്നിർ ജ്യോതിർഹ ശുക്ല ഷൺമാസ ഉത്തരായണം തത്ര പ്രയാത ഗച്ഛന്തി ബ്രഹ്മാവിദോ ജനഃ. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. അപ്പോ അഗ്നിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ജ്യോതിസിന്റെ സാന്നിധ്യം, അതായത് വെളിച്ചത്തിന്റെ സാന്നിധ്യം, പിന്നെ പകലുള്ള സൂപമുഹൂർത്തം, ശുക്ലപക്ഷം, ഉത്തരായണം, ഈ പറഞ്ഞ സമയത്ത് ഉത്തരായണ കാലത്ത് അല്ലെങ്കിൽ ശുക്ലപക്ഷത്തില് ഈ സമയത്താണ് ഇഹലോകം വിടുകയാണെങ്കിൽ ആ ബ്രഹ്മജ്ഞാനിക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്തൊക്കെ പറഞ്ഞത്? അഗ്നിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ജ്യോതിസിന്റെ സാന്നിധ്യം, പകലുള്ള ശുഭമുഹൂർത്തം, ശുക്ലപക്ഷത്തില് ഉത്തരായണ കാലത്ത് 6 മാസം ഉത്തരായണം, 6 മാസം ദക്ഷിണായണം. അപ്പൊ ആ ഒരു സമയം, അതല്ലെങ്കിൽ ഉത്തരായണം എന്ന് വെച്ചാല് ദേവന്മാരെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സമയം, ശുക്ലപക്ഷം, ഇങ്ങനത്തെ സമയത്ത് ഇഹലോകം വിടിയുന്ന ആ ബ്രഹ്മജ്ഞാനിക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. യാദൃശ്ചികമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചതായിട്ടോ നിശ്ചിത അനുസരിച്ചോ മുമ്പ് പറയപ്പെട്ട പാശ്ചാത്തലങ്ങളിൽ മരണം സംഭവിച്ച ജീവാത്മാവിനെ നിർഗുണ ബ്രഹ്മത്തിൽ എത്തിച്ചേരാം. യോഗാചര്യയിൽ ഏറെ പുരോഗമിച്ച യോഗിക്ക് എവിടെ വെച്ച് ഏത് സമയത്ത് ദേഹത്യാഗം ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കഴിവുണ്ട്. മറ്റുള്ളവർക്ക് അത് സാധ്യമല്ല. അപ്പൊ യോഗാചര്യയില് പുരോഗമിച്ച ഒരു യോഗിക്ക് എന്ത് സാധിക്കും? ഏത് സമയത്താണ് മരണം അല്ലെങ്കിൽ ദേഹത്യാഗം ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞില്ലേ, 2 പുരികൾക്കിടയിൽ എന്താണ് നമ്മള് ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് മരണത്തെ വരിക്കാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ കണ്ടു. അപ്പൊ യോഗികൾക്ക് അതിനുള്ള കഴിവുണ്ട്. അപ്പോ യാദൃശ്ചികമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചോ ഈ പറഞ്ഞ
പറഞ്ഞപ്പെട്ട പശ്ചാത്തലത്തിൽ മരണം സംഭവിച്ചാൽ ജീവാത്മാവിനെ നിർഗുണ ബ്രഹ്മത്തിൽ എത്തിച്ചേരാം. യോഗാചര്യയിലേറെ പുരോഗമിച്ച യോഗികൾക്ക് എവിടെ വെച്ച് ഏത് സമയത്തും ഈ ദേഹത്യാഗം ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കഴിയും. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ പോലെ മരണം സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് എന്താണ്, നമ്മളിപ്പോ ഇവിടെ പറഞ്ഞത് യോഗികളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ അവർക്ക് എവിടെ എത്താം? നിർഗുണ ബ്രഹ്മത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷണ്മാസാ ദക്ഷിണായനം തത്ര ചാന്ദ്രമസം ജ്യോതിർയോഗി പ്രാപ്യ നിവർത്തതേ. ധൂമ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. അപ്പൊ ധൂമ സാന്നിധ്യം, പുകയുടെ സാന്നിധ്യം, രാത്രി സമയം, കൃഷ്ണപക്ഷം, ദക്ഷിണായനം ഈ സമയങ്ങളിലാണ് ഒരു വ്യക്തി, ഒരു യോഗി മരിക്കുന്നതെങ്കിൽ ആ യോഗി എവിടെ പോകുന്നത്? ചന്ദ്രലോകത്തിലേക്കാണ് പോകുന്നത്. അയാൾക്ക് വീണ്ടും എന്ത് വരും? ഭൂമിയിൽ ജനിക്കേണ്ടതായിട്ട് വീണ്ടും വരും. കൂടുതൽ ഉത്കൃഷ്ടരായ ജീവാത്മാക്കൾ ഉണ്ടെന്ന് ഇതിൽ നിന്ന് അനുമാനിക്കാം. സ്ഥൂലേന്ദ്രിയങ്ങളാൽ അവരെ കാണാൻ കഴിയില്ല. അപ്പൊ നമുക്കറിയാം കുറെ ഉത്കൃഷ്ടരായിട്ടുള്ള കുറെ ജീവാത്മാക്കൾ ഉണ്ട്. നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതിനെ കാണാൻ സാധിക്കുന്നില്ലെന്നേ ഉള്ളൂ. ശുക്ല കൃഷ്ണേക ദീഹേത ജഗത ശാശ്വതേ മതേ ഏകയായാതിനാ വൃത്തി അന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ രണ്ട് മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ കഴിയും. അപ്പൊ ഭൂമിയിൽ നിന്ന് പോകാനായിട്ട് രണ്ട് മാർഗങ്ങളാണ് പൊതുവെ ഉള്ളത്. ഒന്ന് വെളിച്ചത്തിലൂടെ, ഒന്ന് ഇരുട്ടിലൂടെ. വെളിച്ചത്തിലൂടെ പോയവർക്ക് പിന്നെ തിരിച്ചു വരാറില്ല, ഇരുട്ടിലൂടെ പോയവർക്കാണ് മടങ്ങി വരേണ്ടി വരുന്നത്. നൈതേ ശ്രുതാ പാർത്ഥ ജാനന്യോഗി മുഹ്യതി നൈതേ ശ്രുതാ പാർത്ഥ ജാനന്യോഗി മുഹ്യതി കശ്ചന തസ്മാ സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ രണ്ട് വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. കാരണം എന്താണ്? അയാള് ഭഗവാനിലെല്ലാം സമർപ്പിച്ചവനാണ്. അതുകൊണ്ട് അർജുനനോട് പറയണം, അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ഈ രണ്ട് വഴികളെ കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ ഒരിക്കലും സംഭ്രമം ഉണ്ടാകുന്നില്ല. കാരണം അയാൾ എല്ലാ വിധത്തിലും ഭഗവാന് സമർപ്പണം ചെയ്തവനാണ്. അതുകൊണ്ട് എല്ലായ്പ്പോഴും നീ എന്ത് ചെയ്യണം? ഭക്തിയിൽ ഉറച്ചു നിൽക്കാനാണ് അത് അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. അനാസക്തിസ്ഥ വിഷയാൻ യഥാർഹമുപയുജ്യതഃ. അതായത് രൂപഗോസ്വാമി ഉപദേശിക്കുന്നത്, ഭക്തൻ ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനായി കൃഷ്ണാവബോധത്തോടെ സർവകർമ്മങ്ങളും ചെയ്യണം. യുക്ത വൈരാഗ്യം എന്ന ഈ പ്രക്രിയ ഒരാളെ പരിപൂർണതയിലെത്തിക്കും. അപ്പൊ എന്ത് ചെയ്യണം? ഭൗതിക വിഷയങ്ങളിൽ നിന്ന് അനാസക്തനായിക്കൊണ്ട് കൃഷ്ണാവബോധത്തോടെ സർവകർമ്മങ്ങളും ചെയ്യാം. ഭൗതിക വിഷയങ്ങളിൽ നിന്നും അനാസക്തനായിട്ട് കൃഷ്ണാവബോധത്തോടെ എന്ത് ചെയ്യാം? സർവകർമ്മങ്ങളും ചെയ്യാം. അങ്ങനെ അതിനെ പറയുന്നത് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആയിരിക്കണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മളെ പരിപൂർണതയിലെത്തും. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിധിത്വ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ ഇവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഒരു ഭക്തന് ലഭിക്കും. കൂടാതെ അയാൾക്ക് അവസാനം എന്ത് സാധിക്കും? സനാതനമായ ആ പരമധാമത്തിലേക്ക് എത്താനും സാധിക്കും. അപ്പൊ ഭക്തിമാർഗം കൊണ്ട് വേദപഠനം ചെയ്യുക, യജ്ഞാചരണം, പിന്നെ അതുപോലെ തന്നെ ദാനം, കാമ്യകർമ്മങ്ങൾ ഇവ കൊണ്ട് നേടാവുന്ന എല്ലാ പുണ്യങ്ങളും മനുഷ്യന് കിട്ടാണ്. വേറെ ഒന്നും നഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അതിന്റെ കൂടെ വേറെ എന്തുകൂടി കിട്ടും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും സാധിക്കും. കൂടാതെ ഭഗവാന്റെ അപ്പൊ നമ്മൾ ഇപ്പൊ പുണ്യകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താ അത് മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ ഭക്തിമാർഗം സ്വീകരിക്കുമ്പോൾ നമുക്ക് അതും കിട്ടും, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും കിട്ടും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് തന്നെ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നതാണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഇതം വിധിത്വ എന്നതിനെ ഭഗവത്ഗീതയിലെ ഈ അധ്യായത്തിലും 7-ാം അധ്യായത്തിലും കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ട് എന്നർത്ഥം. ഗ്രന്ഥ ജ്ഞാനം കൊണ്ടോ മാനസിക വിചിന്തനം കൊണ്ടോ അല്ല ഈ അധ്യായങ്ങളെ ഗ്രഹിക്കേണ്ടത്. ഭക്തന്മാരിൽ നിന്ന് കേട്ടിട്ടാണ് ഈ 7-ഉം 8-ഉം അധ്യായങ്ങള്
നമ്മൾ പ്രധാനപ്പെട്ട അധ്യായങ്ങളൊന്ന് പരമപദ പ്രാപ്തി, പിന്നെ അതീന്ദ്രിയമായ ജ്ഞാന യോഗം, അതല്ലേ 7ാമത്തെ അധ്യായം. ഇത് നമ്മൾ ഗ്രഹിക്കേണ്ടത് എവിടെ നിന്നാണ് ഗ്രഹിക്കേണ്ടത്? ഭക്തന്മാരിൽ നിന്നായിരിക്കണം ഇത് കേൾക്കേണ്ടതെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് കേൾക്കേണ്ടത് എപ്പോഴും ഭക്തന്മാരിൽ നിന്നായിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിതം വിദിത്വ. ഈ അധ്യായങ്ങള് ഉപദേശിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ട് എന്നാണ് അർത്ഥം ഇവിടെ പറയുന്നത്. നമ്മൾ ആ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഒന്നും കൂടി പറയുന്നതാണ്. ബ്രഹ്മം, അർജുനൻ ചോദിച്ചതില്ലേ, ബ്രഹ്മം എന്നാൽ എന്താണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ആധ്യാത്മം എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. കർമ്മം എന്ന് വെച്ചാല് ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കർമ്മം എന്ന് പറയുന്നു. അതിഭൂതം എന്ന് വെച്ചാൽ ഈ ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്നറിയപ്പെടുന്നത്. അതിദൈവം എന്ന് പറയുന്നത് ദേവന്മാരെല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയുന്നു. അതിയജ്ഞം എന്ന് പറഞ്ഞാൽ ഭഗവാനെ തന്നെയാണ്, പരമാത്മാവായിട്ടുള്ള ഭഗവാനെ തന്നെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. അത് എവിടെയാണ് യജ്ഞദേവത കുടികൊള്ളുന്നത്? സകല ശരീരങ്ങളുടെയും ഹൃദയത്തിലാണ് യജ്ഞദേവത കുടികൊള്ളുന്നത്. ഭഗവാൻ കൃഷ്ണനെ മരണവേളയിൽ സ്മരിക്കുന്നത് എങ്ങനെയാണ്? ജീവിതകാലം നിരന്തരം ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരുന്നാൽ മരണ സമയത്ത് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത